തിന്മയെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന മനുഷ്യന് രണ്ടുതരം പ്രതികരണങ്ങൾ സാധ്യമാണ്. ഒന്ന് തിന്മയെ കൂട്ടുപിടിക്കുക, അല്ലെങ്കിൽ തിന്മയുടെ കയ്യിൽ ഞെരിഞ്ഞമരുക എന്ന്. ഇവ രണ്ടുമല്ലാതെ മൂന്നാമതൊരു വഴിയുമുണ്ട്. അതാണ് ക്രിസ്തീയ പ്രത്യാശയുടെ വഴി. ഒരു വശത്ത് അഹങ്കാരത്തിലേക്കും മറുവശത്ത് നിരാശയിലേക്കും ചാഞ്ഞു വീഴാത്ത ജീവദായകമായ പ്രത്യാശയുടെ വഴി. തിന്മയുടെ മുൻപിൽ തകരാതെ ഉയർത്തെഴുന്നേൽക്കാനും മറ്റുള്ളവരെ കരകയറ്റാനുമുള്ള ക്രിസ്തീയ വിളിയുടെ ഒരു സമുന്നത സാക്ഷ്യം നാം ഇന്ന് ഓർക്കുകയാണ്. വിശുദ്ധ ജോസഫിൻ ബക്കീത. ദക്ഷിണ സുഡാനിലെ ഡാർഫർ പ്രദേശത്ത് തന്റെ ഗ്രാമത്തിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു 9 വയസ്സുകാരിയെ അടിമ കച്ചവടക്കാർ തട്ടിക്കൊണ്ടുപോയി. 1870കളിലാണ് സംഭവം. അവൾ പറഞ്ഞറിയിക്കാനാവാത്ത ശാരീരിക മാനസിക പീഡകൾക്ക് വിധേയയായി. ദൈവപരിപാലനയിൽ അവൾ ഒടുക്കം ഇറ്റാലിയൻ കോൺസുലേറ്റിൽ അഭയം തേടി, പിന്നീട് കനോഷ്യൻ സന്യാസ സഭയിൽ ചേർന്ന് ഒരു സന്യാസിനിയായി. അവളുടെ പേര് പോലെ തന്നെ അസുലഭമായൊരു ഭാഗ്യമാണത്, ബക്കീത. കാരണം അടിമകൾക്ക് ഒരിക്കലും തിരിച്ചുവരവില്ലല്ലോ. അവൾ പിന്നീട് പറയുമായിരുന്നു, അന്ന് എന്നെ തട്ടിക്കൊണ്ടുപോയവരെ ഇന്ന് ഞാൻ കണ്ടാൽ മുട്ടുകുത്തി അവരുടെ കൈകൾ ചുംബിക്കുമെന്ന്. കാരണം അവരില്ലായിരുന്നെങ്കിൽ ഞാനൊരു ക്രിസ്ത്യാനിയോ സമർപ്പിതയോ ആകുമായിരുന്നില്ല. അവളുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, ദൈവഹിതത്തിന് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സമാധാന ഭാവമുണ്ട്. കർത്താവിൽ പ്രത്യാശ വെച്ചില്ലെങ്കിൽ നമുക്ക് പിന്നെ എങ്ങനെ ഭൂമിയിൽ ജീവിക്കാനാകും? തിന്മയുടെ കിരാത വാഴ്ചയിലും ഒറ്റയ്ക്ക് തളരാതെ നിന്ന ഒരു മഹതിയുടെ വാക്കുകളാണിവ. ഇന്ന് ബക്കീതായുടെ മാതൃകയും തുണയും പിഞ്ചെന്ന് മനുഷ്യക്കടത്തിനെതിരെ ലോകമാസകലം സമർപ്പിത സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ശ്രദ്ധേയമാണ് മനുഷ്യക്കടത്തിനെതിരെയുള്ള താലീത്താക്കും എന്ന പ്രവർത്തന ശൃംഖല. ബാലികയെ എഴുന്നേൽക്കൂ എന്നർത്ഥം. ഇന്നലെ നാം കണ്ട എഗൈറോ എന്ന വാക്കുപയോഗിച്ചാണ് നാഥൻ ആ ബാലികയെ ഉയർപ്പിച്ചത്. പുനരുദ്ധാനത്തെ സൂചിപ്പിക്കുന്ന ഒരു വാക്ക് തന്നെ. നമ്മൾ വ്യക്തിപരമായി തകർച്ചകളിൽ നിന്ന് എഴുന്നേറ്റ് മറ്റുള്ളവരെയും കൈപിടിച്ചുയർത്തുമ്പോൾ പുനരുദ്ധാനം ഒരു ഉത്സവ ലഹരിയായി ഈ ഭൂമിയിൽ പടരുന്നു. തകർന്ന സമൂഹങ്ങളും കുടുംബങ്ങളും വ്യക്തിബന്ധങ്ങളുമാണ് മനുഷ്യക്കടത്തിന്റെ വിളഭൂമികൾ. അവിടെ കഴുകൻ കണ്ണുകളുമായി നരവേട്ടക്കാർ ഓടി നടക്കുന്നു. ജീവിതങ്ങൾ പിച്ചുചീന്തപ്പെടുന്നു. ഇന്നും ബക്കീതായുടെ ജന്മദേശമായ ദക്ഷിണ സുഡാൻ ആഭ്യന്തര കലഹത്തിൽ ചിന്ന ഭിന്നമാണ്. പാലായനം ചെയ്യുന്ന ചൂഷിതരായ ഒരുപറ്റം ദുർബല വ്യക്തികൾ. ഈ അരുങ്കൊലയും തമ്മിൽ തല്ലം നിർത്താൻ ആ രാജ്യത്തെ നേതാക്കന്മാരുടെ കാലിൽ കെട്ടിവീണ ഫ്രാൻസിസ് പാപ്പ കരഞ്ഞത് ഓർക്കുമല്ലോ, April 2019. ബക്കീത നമുക്കെല്ലാം ഒരു പാഠമാണ്. നമ്മുടെ ഹൃദയങ്ങളിൽ തന്നെ വേരോടുന്ന പലവിധ ആസക്തികൾ മറ്റുള്ളവരുടെ ജീവിതത്തെ എങ്ങനെ നാമാവശേഷമാക്കുന്നു എന്ന് തിരിച്ചറിയാൻ. തന്റെ ഇരുൾ വീതികളിൽ ബക്കീത പ്രത്യാശ കെടാതെ കാത്തു. ഇന്നലെ ആ ആത്മസംഘർഷം Job 7 വരച്ചിട്ടിരുന്നു. ഒരിക്കലും അകലാത്ത ഇരുൾ, സന്തത സഹചാരിയായി കൂടിയ ജോബ്. ഞാനെന്താ, കടലോ കടൽ വ്യാളമോ ആണോ എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കാൻ? ദൈവമേ, ഞാനൊന്ന് ശ്വാസം വിട്ടോട്ടെ. ജോബ് പരിതപിച്ചു, ഒരിക്കലും അകലാത്ത അവന്റെ ആത്മനിശ്ചയങ്ങളിൽ. ഇന്ന് സങ്കീർത്തനം 104. സൃഷ്ടിയെയും സൃഷ്ടികർമ്മത്തെയും ധ്യാനിക്കുന്ന ഒന്ന്. ഇന്ന് ഉൽപ്പത്തി 1 അധ്യായം നാം ഇതിനോട് ചേർത്ത് വായിക്കുന്നുവല്ലോ. ദൈവം ക്രമരാഹിത്യത്തിന്റെ മേൽ ഉയർത്തിയ സൃഷ്ടിയുടെ ക്രമം, അവന്റെ സ്നേഹം തിങ്ങി നിറഞ്ഞ സമുന്നതമായ സമ്മാനം, സൃഷ്ടി. അന്ധകാരത്തിന്റെയും ആഴത്തിന്റെയും രൂപരാഹിത്യത്തിന്റെയും മേൽ പരിശുദ്ധാത്മാവ് റുഹാഖ് അടയിരുന്നു എന്നാണ് അവിടെ പറയപ്പെടുന്നത്. ദൈവം എല്ലാം ചെയ്തു, നമുക്കായി എല്ലാം നന്നായി ചെയ്തു. നമ്മളാകട്ടെ വീണ്ടും ക്രമരാഹിത്യത്തിന് ഇടം കൊടുക്കുന്നു. എന്നിട്ടും ദൈവം നമ്മെ വിട്ടുപിരിയുന്നില്ല. അവൻ നമ്മെ വീണ്ടെടുക്കാനായി വന്നു. എല്ലാം തന്നിൽ പുനഃസ്ഥാപിക്കാൻ തന്നെ തന്റെ പുത്രനെ അയച്ചു, നമ്മെ അത്രമേൽ സ്നേഹിക്കയാൽ. സങ്കീർത്തനം 104 പറയുന്നു, ദൈവം കടൽപ്പരപ്പുകളിൽ ഭക്ഷണം വാരി വിതറുന്നു, കടൽ വ്യാളങ്ങളെ പോറ്റുന്നു എന്ന്. ജോബ് പറഞ്ഞതുപോലെ ദൈവം തന്നെ ഒരു കടൽ വ്യാളമായി കണ്ടുകൊണ്ട് തന്റെ പുളപ്പിൽ നോക്കി രസിച്ചിരിക്കുകയല്ല. അങ്ങ് കൈ അയക്കുമ്പോൾ എല്ലാം നന്മയിൽ നിറയുന്നു, സങ്കീർത്തനം പറയുന്നു. ആത്മാവിനെ അയച്ച് ഭൂമിയുടെ മുഖം നവമാക്കണമേ എന്നാണ് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നതും. അകലാത്ത ഇരുളിൽ മനസ്സുനുറങ്ങി ഇന്നലെ ജോബ് പ്രാർത്ഥിച്ചിരുന്നു. ഇന്ന് സങ്കീർത്തനം 104 ഇരുൾ വീഴ്ചയിൽ പ്രാർത്ഥിക്കുന്ന ഒന്നാണ്. പരമ്പരാഗതമായി ക്രിസ്തീയ സഭകളിലെല്ലാം ഇതൊരു സായാഹ്ന പ്രാർത്ഥനയായി ഉപയോഗിച്ചു വരുന്നു. ഇരുൾ വീഴുമ്പോൾ തിരികൾ തെളിച്ച് നാം പ്രാർത്ഥിക്കണം, ഒടുക്കം നമ്മൾ തന്നെ തിരികളായി തീരും വരെ. വെളിച്ചത്താൽ ദൈവം വസ്ത്രമണിഞ്ഞിരിക്കുന്നു, സങ്കീർത്തനം 104:2. ആ പ്രകാശമാകട്ടെ നമുക്കും പകർന്നു കിട്ടുന്നുണ്ട്, സങ്കീർത്തനം 104:6. പിന്നെ അത് ധ്യാനിക്കുന്ന Hebrews 1:7-14 നമ്മോട് പറയും. ഈ സങ്കീർത്തനം ധ്യാനിച്ചുകൊണ്ട് പ്രശസ്ത ഇംഗ്ലീഷ് കവിയും ഈശോ സഭാ സന്യാസിയുമായ ജെറാൾഡ് മാൻലി ഹോപ്കിൻസ് സൃഷ്ടിയെ തന്നെ ഓർത്തുപാടി, തന്റെ ചുടുനെഞ്ച് ഒതുക്കി വർണ്ണച്ചിറക് ചാർത്തി പരിശുദ്ധാത്മാവ് ഭൂമിക്ക് മേൽ അടയിരിക്കുന്നുവെന്ന്. ഹോളി ഗോസ്റ്റ് ഓവർ ദ ബെന്റ് വേൾഡ് ബ്രൂട്സ് വിത്ത് വാം ബ്രസ്റ്റ് ആൻഡ് വിത്ത് ആ ബ്രൈറ്റ് വിങ്സ്.
വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ രണ്ട് പ്രശസ്തമായ സന്ദർഭങ്ങളിൽ നടത്തിയ പ്രസംഗങ്ങളും സങ്കീർത്തനം 104:23 ആസ്പദമാക്കിയാണ് വഴി പിരിയുന്ന സ്നേഹിതർ, ദ പാർട്ടിംഗ് ഫ്രണ്ട്സ്. ഇരവാകുവോളം അധ്വാനിക്കുന്ന മനുഷ്യന്റെ പ്രയാണത്തെ ധ്യാനിക്കുന്നൊരു വചനമാണത്. ക്രിസ്തുവിന്റെ അന്ത്യത്താഴ സന്ധ്യയോട് ന്യൂമാൻ അതിനെ ചേർത്ത് വായിക്കുന്നു. ആർക്കും വേല ചെയ്യാൻ കഴിയാത്ത രാത്രികാലം, യോഹന്നാൻ 4:6-9. ജോബിനെ പോലെ കർത്താവും ജീവിതാന്ത്യത്തിന്റെ ചാരക്കൂനയിലിരിക്കുകയാണ്, ഇരുട്ടാണ്. പക്ഷെ അപ്പോഴും അവന്റെ ഹൃദയം നമ്മോടുള്ള സ്നേഹത്താൽ തിങ്ങുന്നു. നിങ്ങളോടൊപ്പം ഈ അന്ത്യവിരുന്നുണ്ണാൻ ഞാൻ എത്ര കൊതിക്കുന്നു, മത്തായി 26:20. അവൻ നമ്മെ വിരുന്നൂട്ടി, നമ്മോടൊപ്പം പ്രാർത്ഥിച്ചു, ദൈവത്തെ സ്തുതിച്ചു, നമ്മുടെ പാദം കഴുകി, ഒരിക്കലും വിട്ടുപോകാതിരിക്കാൻ ചേർത്ത് പിടിക്കുകയും ചെയ്തു. എന്നിട്ടും നാം പലവിധ അങ്കലാപ്പുകളും കൊണ്ട് അവന്റെ കുരിശിന്റെ വഴിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഇന്ന് മർക്കോസ് 6:53 മുതലാണ് നാഥൻ തന്റെ വഴികളിലൂടെ കടന്നു പോകുന്നു. തന്നെ കടന്നു പോകുന്ന ദൈവത്തെ തിരിച്ചറിയാനാകാതെ കരയുന്ന ജോബിനെ നമുക്ക് പരിചയമുണ്ട്. ജോബ് 9:11. ദൈവം തന്റെ സർവമഹത്വത്തിലും കടന്നു പോകുമ്പോൾ നമ്മെ ഗമനിക്കേണ്ടതുണ്ടോ? ഇല്ല. പക്ഷെ എന്നിട്ട് പോലും അവൻ തന്റെ വഴികളെ നമ്മിലേക്ക് ചായ്ക്കുന്നു. തന്റെ യാത്രാവഴികളെ അവൻ മാറ്റിമറിക്കുന്നു. സങ്കീർത്തനം 18:16, 116:2. ഇന്ന് അതുപോലെ കടന്നു പോകുന്ന നാഥൻ ജനത്തിന്റെ ആത്മനിവേദനങ്ങളിൽ കുടുങ്ങി വഴിമുട്ടി നിൽക്കുകയാണ്. അവരെ തൊടാതെ അവനി മുന്നോട്ടില്ല. മനുഷ്യനു വേണ്ടി പർദീസ ചമച്ചവൻ മനുഷ്യനെ പർദീസയിലേക്ക് മഹത്വത്തോടെ ആനയിക്കാൻ വന്നിരിക്കുന്നു.